ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇനി ഞാൻ വന്നിട്ടുള്ളൊരു റെസിപ്പി വീഡിയോ ആയിട്ടല്ല കേട്ടോ, ഞാനൊരു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ ഞാൻ പല്ലുവേദന ആയിട്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ആ ക്യാമറ ഇട്ട് ഇറങ്ങിയപ്പോഴാണ് ഞാനൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ ഒരു ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് വന്നപ്പോഴാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ എനിക്ക് പുള്ളിയിൽ പോയി നോക്കട്ടെ, ഭാഗത്ത് ഉമ്മാക്കും ഉപ്പാക്കും എന്താ പണി നോക്കാൻ പോയിട്ട്. അതാ ഉപ്പ് സുബൈ നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഓതും, ഓതുന്ന തിരക്കിലാണ് ഉപ്പ. നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം ഓതിയിട്ടാണ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുള്ളൂ. ഇപ്പോൾ നമുക്ക് കിച്ചണിൽ പോയി നോക്കാം കേട്ടോ, ഉമ്മാക്ക് എന്താണ് അവിടെ പണി നോക്കാം. എന്താ രാവിലത്തെ ചായക്കുള്ള കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത് നോക്കാം. ഇപ്പം ഞാൻ വീട്ടിൽ വന്ന അത്ര നേരത്തൊന്നും എണീക്കില്ല കേട്ടോ. വീട്ടിൽ നമ്മളെ വീട്ടിലാകുമ്പോൾ നമ്മൾ നേരത്തെ എണീച്ചിട്ട് എപ്പോഴും നമ്മളെ പണിയല്ലേ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ വന്നാൽ ഒന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ ഇപ്രാവശ്യം പല്ലുവേദന ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ പല്ലൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഒരു ഇതിലായിരുന്നു. ഇതമ്മ രാവിലെ കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുമ്പോൾ അപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അപ്പം പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉമ്മാക്കൂടെ കുട്ടികളെ ചമ്മന്തി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്, അമ്മയുടെ ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത് ഉണ്ടാക്കാൻ പോവാണ് ഉമ്മ. അതേപോലെ തന്നെ ബീഫ് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നേരെ ഉച്ചക്കലേക്ക് ബീഫ് കറി നെയ്ച്ചോറും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഉമ്മ ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് വറ്റൽമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ കുറച്ച് ചെറിയ ഉള്ളി ഇവിടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുമുണ്ട്. ഞാൻ ദോശയുടെ ഇഡ്ലിയുടെ ഒക്കെ കൂടെ കഴിക്കണ ഒരു ചമ്മന്തി മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം അത് കാണാത്തവരെ അതുപൂടി പോയി കാണണം. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ ഉമ്മ ഫ്രൈ പാൻ വെച്ച് കത്തിച്ചിട്ട് അതിലേക്ക് ഉള്ളി അതേപോലെ തന്നെ ചെറിയ ഉള്ളിയും വറ്റൽമുളകൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വഴറ്റി വന്ന ശേഷം ചെറിയ കഷ്ണം തക്കാളിയും കൂടി ചേർത്തിട്ട് ഉപ്പും തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചമ്മന്തി. ഇത് ദോശയുടെയും ഇഡ്ലിയുടെയും എല്ലാത്തിൻ്റെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഉമ്മാക്ക് സഹായത്തിന് തന്നെ ചേച്ചി കേട്ടോ. അപ്പം ഞാൻ വീഡിയോ കണ്ടപ്പോൾ എന്നോട് എടുക്കാൻ പറഞ്ഞതാണ്. അതാ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ. അവരിവിടെ നല്ല കളിയിലാണ്. അതായത് ഇവിടെ 2 കിളികളാട്ടോ ലവ് ബേർഡ്സ്. 2 എണ്ണേ ഉള്ളൂ. അപ്പോൾ അത് മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. മുട്ട ഇട്ടിട്ട് ആ മുട്ട ഒരു താഴേക്ക് തട്ടിയിട്ടേക്കണ്. അതെന്താണ് അത് കേടായിട്ട് എന്തോന്ന് അറിയില്ല. കണ്ട താഴേക്ക് എടുക്കണണ്ട. 3 മുട്ടയാണ് ഇട്ടുള്ളത്. അവർ താഴേക്ക് തട്ടിയിട്ടിരിക്കണ്ട. അത് ഉപ്പ് എടുത്തിട്ട് കൂട്ടിയിൽ തന്നെ വെച്ച് നോക്കുമ്പോൾ അവർ വീണ്ടും താഴേക്ക് തന്നെ തട്ടിയിട്ട്. ഇപ്പോൾ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഭക്ഷണം കഴിക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ നെയ്ച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ടേബിളിൽമേ കൊണ്ടു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളെല്ലാം കഴിക്കട്ടെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആദ്യം തന്നെ ഞങ്ങൾ ഭക്ഷണം കൊടുത്ത് അതിന് ശേഷം അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോണത്. അപ്പോൾ ഉപ്പയും ഉമ്മയും ശേലയും ഞാനുമാണുള്ളത് ഭക്ഷണം കഴിക്കാനായിട്ട്. കുട്ടികളൊക്കെ നേരത്തെ തന്നെ കഴിച്ചിരിക്കണേ.
നമ്മൾ വീട്ടിലായാലും എവിടെ ആയാലും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേക സന്തോഷമാണല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവും. നമ്മൾ കഥകളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ അത് രസമാണ് അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കേൾക്കലൊക്കെ ഞാൻ എല്ലാ റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഞാൻ വൈകിട്ടൊന്ന് പുറത്തിറങ്ങിയതാട്ടോ. അപ്പോൾ അതാ പുറത്തൊക്കെ നല്ല ഭംഗിയുണ്ട്, ഉമ്മാക്ക് ചെടികളൊക്കെ നല്ലതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇവിടെ രണ്ട് ലവ് ബേർഡ്സ് ഉണ്ട്, അതിൻ്റെ കരച്ചിലാണ് കേൾക്കുന്നത്. നല്ല ബഹളമാണ് ഇവിടെ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. നമുക്ക് ചെടികളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഒരുപാട് ചെടികളൊന്നും ഇല്ല, കുറച്ച് ചെടികളേ ഉള്ളൂ. നല്ല രസത്തിൽ നല്ല ഇതിൽ നോക്കും ഉമ്മ. ചെടിയൊക്കെ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ എൻ്റെ അടുത്ത് വീഡിയോ ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ അടുത്തത് ഞങ്ങൾക്ക് അടിപൊളി റിവ്യൂ ആയിട്ട് വരാം കേട്ടോ. താങ്ക് യു.